ഹലോ ഫ്രണ്ട്സ്, ഷീബീസ് കിച്ചനിലോട്ട് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിന്ന് അടിപൊളിയായിട്ടുള്ളൊരു ഫുള്ളി ഓംപ്ലേറ്റ് റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അതിനു വേണ്ടി രണ്ട് മുട്ടയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മുട്ട വെള്ള മഞ്ഞയൊന്ന് വേർതിരിച്ചൊന്ന് പൊട്ടിച്ച് വയ്ക്കാം. വിസ്കോ ബീറ്റർ ഉപയോഗിച്ച് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കാം. ബീറ്ററാണ് എടുത്തേക്കുന്നത്. മീഡിയം സൈസിലേക്ക് മിക്സാക്കുന്നത്. വെള്ളയൊക്കെ നമ്മൾ നന്നായി പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ തന്നെ മഞ്ഞയും ഒന്ന് പതപ്പിച്ചെടുക്കാം. മുട്ടേൻ്റെ മഞ്ഞ് നന്നായിട്ട് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെള്ളയിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് കുറച്ച് സവാളയും പച്ചമുളകും കൂടെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഒരു പച്ചമുളകും ഒരു ചെറിയ സവാളയും. അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുരുമുളക് പൊടി നമുക്കൊന്ന് വിതറി കൊടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ശേഷം നമ്മൾ ഒന്നും കൂടെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മുട്ട ഓംലെറ്റ് അടിക്കാം. ഞാനിത് കടായി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചെറിയൊരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇന്ന് നന്നായി കടായിലൊന്ന് ചുറ്റിച്ച ശേഷം നമ്മുടെ ഓംലെറ്റ് ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മീഡിയം തീയിൽ വെച്ച് കൊടുക്കുക. ഒന്ന് വേവാൻ വേണ്ടി വെച്ച ശേഷം നമുക്കിതൊന്ന് തിരിച്ചിടാം. നമ്മുടെ ഓംലെറ്റ് അങ്ങനെ തിരിച്ച് നമ്മളിട്ടിട്ടുണ്ട്. ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഓംലെറ്റ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.